കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് കൽപ്പിച്ചു തന്നെയാണ്. ESFI യുടെയും CPMന്റെയും ഭീഷണിയെന്നും വില പോകില്ലെന്നും മണിയുടെ പരിഹാസം കയ്യിൽ വെച്ചാൽ മതിയെന്ന് അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഗവർണറുടെ നീക്കങ്ങൾ. ഗവർണർ ഇടുക്കിയിൽ, തൊടുപുഴയിൽ, ജില്ലാതിർത്തിയിൽ കരിങ്കൊടിയുമായി SFI, പ്രവർത്തകരെ തടഞ്ഞ പോലീസ്, അങ്ങനെ നാടകീയമായ സംഭവങ്ങൾ തന്നെയാണ് വീണ്ടും അരങ്ങേറുന്നത്. ഗവർണർ സർക്കാർ SFI പോരെ വീണ്ടും മുറുകുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൊടുപുഴയിലെത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുൻ നിശ്ചയിച്ച പരിപാടിക്കായി തന്നെയാണ് ഗവർണർ എത്തിയത്. ജില്ലാതിർത്തിയിൽ SFI പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിച്ചു. ഇവരെ പോലീസ് തടഞ്ഞു. ഇടുക്കി ജില്ലയിൽ LDF പ്രഖ്യാപിച്ച ഹർത്താൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഗവർണർ എത്തിയത്. ഗവർണറെ തടയില്ലെന്ന LDF ഇടുക്കി ജില്ലാ കൺവീനർ KK ശിവരാമൻ അറിയിച്ചെങ്കിലും കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് SFI നേരത്തെ അറിയിച്ചിരുന്നു. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. രാവിലെ ഗവർണർക്കെതിരെ SFI പ്രവർത്തകർ അസഭ്യവർഷം നടത്തുകയും കറുത്ത ബാനർ ഉയർത്തുകയും ചെയ്തു. സംഘി ഖാൻ, താങ്കൾക്കിവിടെ സ്ഥാനമില്ല എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ബാനറാണ് SFI സ്ഥാപിച്ചത്. ഗവർണർ പങ്കെടുക്കുന്ന മെർച്ചന്റ് അസോസിയേഷൻ ഹാളിലേക്ക് LDFന്റെ പ്രകടനവും ഉണ്ടായിരുന്നു. ഗവർണർക്ക് നേരെ പ്രതിഷേധം ഉണ്ടായേക്കാമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. തൊടുപുഴയിൽ 500 പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. 1960 ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെയാണ് വൈകിട്ട് 6 ജില്ലയിൽ LDF ഹർത്താൽ. ഇതേ കാരണത്താൽ LDFന്റെ രാജ്ഭവൻ മാർച്ചും ഉണ്ടായിരുന്നു. വ്യാപാര വ്യവസായ ഏകോപന സമിതി നടപ്പാക്കുന്ന കാരുണ്യം വ്യാപാരി ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ തൊടുപുഴയിലെത്തിയത്. തിരുവനന്തപുരത്ത് നിന്നും ആലുവയിലെത്തിയ ഗവർണർ രാവിലെ 9:30 തൊടുപുഴയ്ക്ക് പുറപ്പെട്ടത്. ബില്ലിൽ ഒപ്പിടാത്തതിന് കാരണം സർക്കാരിന്റെ നിലപാടാണെന്ന് ഗവർണർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പറഞ്ഞിരുന്നു. ഭൂപതിവ് നിയമ ഭേദഗതിക്കെതിരായി തനിക്ക് ലഭിച്ച പരാതികൾ സർക്കാരിലേക്ക് അയക്കുകയും 3 ആവശ്യപ്പെടുകയും ചെയ്തിട്ടും സർക്കാർ മറുപടി തന്നില്ലെന്നും ഗവർണർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ പ്രതിഷേധങ്ങളെ ഭയമില്ല എന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇടുക്കിയിലേക്ക് പോകുമെന്നും ഒന്നിനെയും ഭയമില്ലെന്ന് നേരത്തെ തന്നെ ഗവർണർ പറഞ്ഞിരുന്നു. തനിക്കൊരു ഭീഷണിയുമില്ലെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൂട്ടിച്ചേർത്തിരുന്നു.